എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നാരദ ഗാനസഭയുടെ കലാവേദിയിൽ നടത്തപ്പെടുന്ന അഖിലേന്ത്യ നൃത്തമേള കാണുവാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിൽ വലിയ അഭിമാനമുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ നർത്തകർ പങ്കെടുക്കുന്ന മഹത്തായ ഈ കലാവിരുന്ന് നിങ്ങൾക്കെല്ലാവർക്കും നേരിട്ട് കാണുവാനുള്ള അവസരം ഞങ്ങൾ ടെലിവിഷൻ വഴി ഒരുക്കുകയാണ്. നൃത്തോത്സവം കണ്ടുരസിക്കുന്നതിന് മുമ്പായി അതിൽ പങ്കെടുക്കാൻ പോകുന്ന കലാപ്രതിഭകളുമായി ഞങ്ങൾ നടത്തുന്ന അഭിമുഖ സംഭാഷണത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്കിപ്പോൾ നേരിട്ട് കാണാവുന്നതാണ്. ആദ്യമായി നൃത്തവേദിയുടെ അഭിമാനമായ കുമാരി പ്രിയ രഞ്ജൻ, നമസ്കാരം. നമസ്കാരം. നിങ്ങൾക്ക് ആരാധകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ഈ മഹത്തായ നൃത്തമേളയിൽ പങ്കെടുക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? ഒന്നും വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ പതിവായതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? ഇല്ല, വെറുത്തു പോയതുകൊണ്ട്. ഇതുവരെ ഇതുപോലുള്ള പരിപാടികൾ നിങ്ങൾ എത്ര നടത്തിയിട്ടുണ്ട്? കണക്ക് വച്ചിട്ടില്ല. പക്ഷേ ഇതാ എന്റെ അവസാനത്തെ പ്രോഗ്രാം. ഒരുപക്ഷെ നിങ്ങളുടെ വിവാഹം അങ്ങനെ എന്തെങ്കിലും? നോൺസെൻസ്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. സ്നേഹം, കല്യാണം, കലകൾ, നൃത്തം, ജീവിതം, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. എല്ലാത്തിനോടും എനിക്ക് വെറുപ്പാ. ഇങ്ങനെ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ആരാധകരെ എത്രമാത്രം ആശ്ചര്യപ്പെടുത്തുമെന്ന് നിങ്ങൾക്കറിയാമോ? എന്റെ വേദനയെ പറ്റി അവർക്കെന്തറിയാം? ഞാനൊരു പെണ്ണാ, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളും സങ്കല്പങ്ങളും ഉണ്ട്. എന്റെ നൃത്തം കൊണ്ട് ആയിരങ്ങൾ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ സന്തോഷവതിയല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയ ചതിയിൽപ്പെട്ടിരിക്കുക. അപ്പൊ ഞാൻ എന്തിനു നൃത്തം ചെയ്യണം? ആർക്കു വേണ്ടി? I don't want to continue. I don't call it a day. I don't call it. എന്റെ വേദനയെ പറ്റി അവർക്കെന്തറിയാം? ഞാനൊരു പെണ്ണ, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളും സങ്കല്പങ്ങളുണ്ട്. എന്റെ നൃത്തം കൊണ്ട് ആയിരങ്ങൾ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ സന്തോഷവതിയല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയ ചതിയിൽപ്പെട്ടിരിക്കുക. അപ്പൊ ഞാൻ എന്തിനു നൃത്തം ചെയ്യണം? ആർക്കു വേണ്ടി? I don't want to continue. I don't call it a day. I don't call it. എനിക്ക് പ്രിയ ഒന്ന് കാണണം. ഗേറ്റ് ഒന്ന് തുറക്കൂ. പ്രിയയെ ഇപ്പൊ കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് പോകാം. പ്ലീസ്, എനിക്ക് കണ്ടേ പറ്റൂ. നിങ്ങളെ തന്നെ കാണണ്ടെന്ന് അവള് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഒന്ന് പറയണത് മനസ്സിലാക്കൂ. സാർ, പ്രിയ വന്നില്ലേ? വന്നില്ല സാർ. ഈ കാറ് തിരികെ തന്നിട്ട് പോകാൻ പറഞ്ഞു. അതെന്താ? അതെനിക്കറിയില്ല സാർ. താക്കോൽ കാറിലുണ്ട്, ഈ ലെറ്റർ തരാൻ പറഞ്ഞു. എന്തുകൊണ്ടും ഒരു പെർഫെക്റ്റ് ലവറാണെന്ന് ഞാൻ നിങ്ങളെ കുറിച്ച് വിചാരിച്ചത്. പക്ഷേ ഏറ്റവും മികച്ചൊരു ചതിയനാണ് നിങ്ങളെന്ന് എനിക്കിപ്പോഴാ ബോധ്യമായത്. എനിക്കതെല്ലാം ബോധ്യപ്പെടുത്തി തന്ന സ്വപ്നയോട് എനിക്ക് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തന്ന സമ്മാനവും ഞാൻ തിരിച്ചു തരുന്നു. നിങ്ങൾ തന്ന കാർ. ദേ സ്വപ്ന ആന്റി, സ്വപ്ന ആന്റി, സ്വപ്ന ആന്റി, ബട്ടർഫ്ലൈസ്.
ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നേ കോളേജിൽ നിന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നതാ. വന്ന് വന്ന് ഡാഡി വളരെ മോശമായി. നമ്മള് വേറെ വീട്ടിൽ ജനിച്ചാ മതിയായിരുന്നു. പ്രിയോട് നീ എന്താ പറഞ്ഞു കൊടുത്തത്? നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യാൻ പോന്നെ? ഇതിനാണ്, ഇതിനാണ്, ഇതിനാണ്. പ്രിയോട് എന്നെ കുറിച്ച് എന്താ നീ പറഞ്ഞത്? ഐ ലവ് അഴകപ്പെന്ന് പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? സത്യം നീ പറഞ്ഞത്. എന്ത് സത്യം? ഞാൻ ലവ് ചെയ്യുന്നുണ്ടോ നിന്നെ? ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന സത്യമല്ല. ഇതാണ് നിനക്കുള്ള ശിക്ഷ. ഇനി മേലിൽ എന്റെ കൺവിടത്തങ്ങൾ നിന്നെ കണ്ടുപോയാ നിന്റെ കൈയും കാലും ഞാൻ തല്ലി ഓടിക്കും. തിരിച്ചു പോകാൻ ബസ് ചാർജും കൂടി തരാതെ നിന്നെ പറ്റിച്ചിട്ട് പോയാലോ? പിള്ളേരൊന്നും കഴിച്ചില്ല. ഇല്ല സാർ, കഴിക്കത്തില്ല. വാശി പിടിക്കുക. എന്താ കഴിക്കുന്നില്ലേ? ഇല്ല. എന്താ വിശപ്പില്ലെന്ന് കളവ് പറയണ്ട. ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. എന്ത് ആഹാരം? വീട്ടിൽ നിന്ന് സ്വപ്നാന്റെ ഇറക്കിവിട്ട ഇഷ്ടമായില്ല. അവള് തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഇറക്കിവിട്ടത്. അതിനിപ്പോ നിങ്ങക്ക് എന്താ? ഞങ്ങളുടെ മമ്മി ആയിട്ട് വരാമെന്ന് പറഞ്ഞു, അത് തെറ്റാ? ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ? ഇല്ലയോ. വരുന്നില്ല. ഇല്ല, പറ്റില്ല. വാ വാ വാ, വന്ന് കഴിക്ക്. വാടാ. മമ്മി വേണോ? നിന്റെ നിന്റെയൊക്കെ ഇഷ്ടം പോലെ ചെയ്യ്. ഞാനും കഴിക്കുന്നില്ല. ലാളിച്ച് ഭക്ഷണമാക്കി. ഡോക്ടർ ജാനകി സംസാരിക്കുന്നത്. സ്വപ്ന രാത്രി വീട്ടിൽ വന്നില്ല. സ്വപ്ന വീട്ടിൽ വന്നില്ലേ സാർ? സാർ, കുട്ടികളൊന്നും കാണുന്നില്ല. കുട്ടികളോടെ പോയി പാൽ കൊടുക്കാൻ ഇപ്പൊ ആരും കാണുന്നില്ല. വീട്ടിലെല്ലാം തെരഞ്ഞു. സാർ വീട്ടിൽ പുറത്തു നിന്ന് നോക്കി. വിഷമിക്കാതെ കണ്ടുപിടിക്കാം. യെസ്. ആ, എസ് എ സംസാരിക്കുന്നത്. ആ, ഏ, എന്തോന്ന്? അങ്ങനെയാണോ? ആ, ഉടനെ വരാം. സാർ, റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന സ്വപ്ന എന്ന് പറഞ്ഞ പെണ്ണ് വയസ്സെത്ര? ആ, 18. സാർ, അതേ പ്രായത്തിലൊരു പെണ്ണിന്റെ ഡെഡ് ബോഡി മോർച്ചറിയിലുണ്ടെന്ന് രാത്രി ഇലക്ട്രിക് ട്രെയിന് മുമ്പിൽ വന്ന് ചാടിയതാ. നിങ്ങൾ വന്ന് ബോഡി ഐഡന്റിഫൈ ചെയ്യുന്നോ? കുട്ടികളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകാന്നാണ് സാറ് പറയുന്നത്? സാധ്യതയുണ്ട്. എന്തായാലും സംശയം തീർക്കുന്ന ആളല്ലേ. എനിക്ക്
ഇറങ്ങി പോയ എല്ലാരും. നീ ഇപ്പൊ ഒന്ന് കാരണം തീറി. മഴയ്ക്ക് മുന്നേ വന്നു. പിള്ളേരെ വിട്ടുപിരിയാൻ മനസ്സില്ല. നിങ്ങളെ വിട്ട് പിരിഞ്ഞാൽ എനിക്ക് ജീവനേ ഉണ്ടാവില്ല. അടിച്ചൊടിച്ച നായ വീണ്ടും യജമാന്റെ അടുത്ത് വരുന്ന പോലെ ഞാനും വന്നു. അപ്പോഴാ മഴ വന്നത്. എന്നെ കണ്ട് പിള്ളേർ ഓടി വന്നു. അപ്പൊ ഞാൻ വീട്ടിനകത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും വീട്ടിൽ പോവില്ല എന്ന് പറഞ്ഞു. കാറിനകത്ത് വന്ന് കിടന്നു. ചെന്ന് മുത്തശ്ശോട് വിളിച്ചോറ. ചെല്. കാറിനുള്ളിൽ കയറിയിരിക്കുന്ന ആരെങ്കിലും വിചാരിച്ചു. സോറി ഫോർ ദ ട്രബിൾ. താങ്ക് യു മിസ്റ്റർ സെൽവരാജ്.